ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇത് ഏത് വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ടൈമിംഗ് ആണ്, ഏത് വാഹനത്തിൻ്റെ എഞ്ചിനാണ് എന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.